ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചിക്കൻ കോലായി എന്നാണ് ഇതിനിട്ട പേര്. നമുക്കുണ്ടാക്കാം. ആദ്യം ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ആക്കണം. നമ്മൾ എടുത്തിട്ടുള്ള ചിക്കന് 1 kg ചിക്കനിൽ 1/2 kg ചിക്കനാണ്, പകുതി ചിക്കൻ. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടണം, ആവശ്യത്തിന് ഉപ്പിടണം. എന്നിട്ട് തൈര് കൂട്ടണം. തൈര് കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ആക്കണം. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്, അപ്പോൾ എല്ലാവരും ട്രൈ ആക്കണം. എന്നിട്ട് അതിലേക്കുള്ള പേസ്റ്റ് ടൊമാറ്റോവും കാഷ്യൂവും പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് ആക്കി മതി. നല്ലോണം നൈസായിട്ട് നല്ല അടിയണം, നല്ല നൈസ് സ്മൂത്തായിട്ട് അരച്ചിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കണം. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. എണ്ണ നമുക്ക് എല്ലാവർക്കും വേണ്ടത്ര എത്ര വേണം അത്ര ഒഴിച്ചാൽ മതി, എല്ലാവരുടെ കണക്കനുസരിച്ചിട്ട്. എണ്ണ ചൂടായതിനു ശേഷം ഉള്ളി ഇടണം. ഉള്ളി നമ്മളെ പൊരിൽ എത്ര ആളുണ്ട്, എത്ര കോഴി വെക്കുന്നു അതിനനുസരിച്ചിട്ട് നമ്മൾ ഉള്ളി ഇട്ടാൽ മതി. ഉള്ളി തക്കാളിയെല്ലാം എടുത്താൽ മതി. കുറച്ച് പേഴ്സണെങ്കിൽ കുറച്ച് കറി മതിയില്ലേ, കുറേ വേണ്ടല്ലോ. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. ചിക്കൻ ഇവിടെ നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് റെസ്റ്റ് ആക്കാൻ വെച്ചിട്ടുണ്ട് കുറച്ച് ടൈം. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇടണം. കറിവേപ്പില വേണ്ടത്ര ഇട്ടാൽ മതി, എല്ലാവരും അനുസരിച്ചിട്ട്. എന്ത് സാധനം വെക്കുമോ ഓരോരോ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ആക്കിയതല്ലേ നമ്മൾ കാഷ്യൂ ഇട്ടിട്ട് ആ പേസ്റ്റ് അതിലേക്ക് ഇടണം. ഉള്ളി നല്ലോണം കായ്ക്കണം. ഉള്ളി കായ്ച്ചത്ര നമ്മൾ കറി ടേസ്റ്റ് വരും. ഉള്ളി നല്ലോണം കായ്ക്കണം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കണം. ടൊമാറ്റോൻ്റെ ഒരു പച്ച സ്മെല്ലെല്ലാം അതിൻ്റെ സ്മെല്ലുണ്ടാവില്ല ഒരു പറഞ്ഞാൽ അതെല്ലാം പോകണം. എന്നിട്ട് നമുക്കിലേക്ക് കാശ്മീർ ചില്ലി 1 സ്പൂൺ ഇടാം. നന്നായിട്ട് അതിനെ കലക്കിക്കൊണ്ടിരിക്കാം. അടുത്തത് മല്ലിപ്പൊടി, അതെല്ലാം ഓരോരോ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടാം. ഒന്നാകെ ഇത് എല്ലാം മിക്സ് ആക്കിയിട്ട് എന്നിട്ട് കുറച്ച് ഗരം മസാല ഇടണം. ഈ മസാല ഐറ്റംസ് എല്ലാം ഇട്ടിട്ടാകുമ്പോൾ ടേസ്റ്റ് എല്ലാ മസാലപ്പൊടിയെല്ലാം ഇട്ടെങ്കിൽ ഒരു ടേസ്റ്റ് വരുമല്ലോ. അത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പ് ഫസ്റ്റ് ഇടണ്ടാന്ന് അപ്പോൾ ഞാൻ വൈദ്യുതി ഇടാൻ. ഉപ്പ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉള്ളിയിട്ടപ്പാടെ ഇടേണ്ടതാണ്. നമ്മൾ മറ്റേ ചിക്കനിലേക്കെല്ലാം ഉപ്പിട്ടിനല്ലോ, അപ്പോൾ ഇതിലേക്ക് കുറേ ഇടേണ്ട ആവശ്യമില്ല, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായ ചിക്കന് ഈ മസാലക്ക് ഇടണം. അതിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കണം. നല്ലോണം അത് മിക്സ് ആയിക്കൊണ്ടിരിക്കണം. വെറൈറ്റി കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം നല്ലോണം മിക്സായി വന്നിട്ടുണ്ട് അല്ലേ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. നമ്മൾ എല്ലാം മറ്റേ മിക്സിയിൽ ടൊമാറ്റോ എല്ലാം അടിച്ച് വെച്ചിട്ട് അതെല്ലാം അതിലേക്കെല്ലാം കൂട്ടിയിട്ട് ഇതാക്കിയിട്ട് ഒഴിച്ചാൽ മതി വെള്ളം. അപ്പോൾ അതിൻ്റെ പേസ്റ്റെല്ലാം അതിൽ അടങ്ങിയ വെള്ളം കിട്ടുമല്ലോ. ഇനി നല്ലോണം ചിക്കൻ വേണുള്ള സമയമാണല്ലോ.
നല്ല തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ബിരിയാണി ലീഫ് ഇടാം. നമുക്ക് ബിരിയാണി ലീഫ് എന്നില്ലെങ്കിൽ അത് നമ്മൾ കറി വെക്കുമ്പോൾ എല്ലാത്തിനും ഇടുന്ന ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നല്ല സ്മെല്ലുണ്ടാവും അത് ഇട്ടെങ്കിൽ. നല്ലൊരു കറിയായെങ്കിലും നെയ്ച്ചോറെല്ലാം വെക്കുമ്പോൾ അതിട്ടിട്ടാകുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും നെയ്ച്ചോറിന്. എന്നിട്ട് കറി തളിച്ചിട്ട് വരുമ്പോഴേക്ക് 2 സ്പൂണ് ചിക്കൻ മസാല ലാസ്റ്റ് തിളക്കുന്ന സമയത്ത് 2 സ്പൂൺ ഇടാം. ലാസ്റ്റ് ഇടുമ്പോഴേക്ക് അത് പറഞ്ഞൊരു ടേസ്റ്റ് വരുന്നു കറിക്ക്. അപ്പോൾ ഇവിടെ നമ്മളെ ചിക്കൻ കൊലായി റെഡി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കണോ.